ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രാവൽ വീഡിയോ, ടെക് വീഡിയോ ഒന്നുമല്ല. ഇന്നൊരു ചെറിയൊരു അൺബോക്സിംഗ് ആണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി ഒരു ഫ്രണ്ടിന്റെ കല്യാണം 2 മാസം ശേഷമാണ്. അപ്പം സേവ് ദ ഡേറ്റ് ആണ്. പറയാലോ, സേവ് ദ ഡേറ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും സുപരിചിതമാണെന്ന്. നമ്മള് പല പല വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്നതാണ്. ഇന്നെന്താന്ന് വെച്ചാൽ നമ്മളെ സേവ് ദ ഡേറ്റ് ഇടാൻ വേണ്ടി ഒരു ഡ്രസ്സ് നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തു. അതൊരു ചെറിയൊരു അൺബോക്സിംഗ് ആണ്. നമുക്കത് കാണാം. അപ്പൊ ഇതാണ് ആ ബോക്സ്. നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്ത് ഫുള്ള് കാണിക്കാടി. നല്ല പാക്കിങ് കേട്ടോ. അപ്പൊ ഇതാണ് സാധനം. കുട്ടി കവറോട്ടി ഇതാണ് സംഭവം. ഇതെന്താണ് സാധനം? ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്, ഇതാണ് ഇപ്പൊ സംഭവം. ഇതെന്ത് സാധനം? പറ, എന്തെന്ന് പറയുന്നത്? ഇങ്ങോട്ട് മേയിട്ട് പിടിക്കുന്നു. കാണിക്ക്, എല്ലാവരും ഒന്ന് കാണിക്കേ. എന്തത്? ഇതെന്താണ് സംഭവം? ഇതെന്തോ ഈ ഭാഗം എന്താണ് സംഭവം? നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താണിത്? ഇത് എന്ത് ഭാഗം? ഇത് ധാവണിയുടെ ഏതാ? ഇത് ഏത് ഭാഗത്തോട്ട് വരും? ഇത് ഒന്ന് നീട്ടി പിടിക്കാം, നോക്കട്ടെ, കാണിക്ക്. ഇതെന്തോ ഷോളോ എന്ത്? അപ്പൊ ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സേവ് ദ ഡേറ്റിന് വേണ്ടി, അന്നത്തേക്ക് വേണ്ടി ഇടാൻ വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. ധാവണിയാണ്. നല്ല മെറ്റീരിയൽസ് ആണ്. നല്ല മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. ഇതെന്തോ ഒരു പളുങ്ക് മാതിരി നല്ല നല്ല മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയാണ്. നല്ല ക്വാളിറ്റി. തുണിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ലൈനിങ് ആയാലും എല്ലാം കൊള്ളാം കേട്ടോ. സംഭവം ഇത് അടിപൊളിയാണ് സംഭവം. എല്ലാം പറയാം, പൊളി സാധനം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ഷോളിന്റെ ആരാണ്. നമ്മളിനിയിപ്പോൾ ഇത് തയ്ക്കാൻ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന്റെ ഒരു പൂർണ്ണത നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം പ്രോഡക്റ്റ്. ഇത് ബൊട്ടീക്ക് എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മുടെ ആവശ്യാനുസരണം ഒരു കാര്യം പറയുമ്പോൾ അത് അവര് നമുക്ക് ഒരുപാട് ഓപ്ഷൻ തരും, ഒരുപാട് ഫോട്ടോസ് അയച്ചു തരും. നമുക്ക് അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അത് കൊറിയർ വഴി നമുക്ക് അയച്ചു തരികയാണ് ചെയ്തത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, അവർ ഒഫീഷ്യലായിട്ടൊന്നും പറയുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. അത് അവർ പറയുന്നത് കേരളത്തിന് പുറത്തുനിന്നാണ് ഇത് അവർ പർച്ചേസ് ചെയ്തുകൊണ്ട് വരുന്നതെന്നാണ് അവർ പറയുന്നത്. നമ്മളിത് അഡ്രസ്സും മറ്റു കാര്യങ്ങൾ കൊടുക്കുമ്പം നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ കൊറിയർ ഓഫീസ് വഴി നമുക്കിത് അയച്ചു തരുമ്പോൾ നമ്മൾ അപ്പം തന്നെ പൈസ ഇടണം. ഇതിന് ഒരു 1600-650 ഇതിൻ്റെ വില. ഈ ഒരു സാധനത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന് മുന്നേ ഒരെണ്ണം പർച്ചേസ് ചെയ്തായിരുന്നു. നല്ല ക്വാളിറ്റി ആയിരുന്നു. ഇതിൻ്റെ മറ്റു ടൈപ്പായിരുന്നു. ഇത് തുണിയെല്ലാം കൊള്ളാം. നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി സാധനം.